Hi friends, welcome to MotorMeet. ഇന്നൊരു എക്സ്പെക്ടേഷൻസ് റിവ്യൂ ആണ്. ഇന്ന് ഒക്ടോബർ 1 ഹോണ്ട ലോഞ്ച് ചെയ്യുന്ന ഹോണ്ട ഹൈനസ് CB350. റോയൽ എൻഫീൽഡിനും അതുപോലെ ജാവക്കുമുള്ളൊരു കട്ട കോമ്പറ്റീറ്റർ എന്ന് തന്നെ പറയാം. അതിനുള്ള പ്രധാന കാരണം ഈ ഒരു വണ്ടിയുടെ എൻജിൻ തന്നെയാണ്. 348.36cc സിംഗിൾ സിലിണ്ടർ എയർ കൂൾഡ് എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. 21.07 PS at 5500 rpm and 13 Nm at 3000 rpm ആണ് എഞ്ചിൻ ഔട്ട്പുട്ട്സ് ഒക്കെ വരുന്നത്. സ്ലിപ്പർ ക്ലച്ചോട് കൂടിയ ഒരു 5-speed ഗിയർ ബോക്സ് ആണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഹോണ്ടയുടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. വെൽ റിഫൈൻഡ് ആയ ഒരു എഞ്ചിൻ തന്നെയായിരിക്കും ഈ ഒരു വണ്ടിയിൽ. പിന്നെ പറയേണ്ട ഒരു കാര്യം ഈ വണ്ടിയുടെ എക്സോസ്റ്റ് തന്നെയാണ്. അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ. ഒരു രക്ഷയില്ല, നമ്മുടെ ജാവയുടെയും എൻഫീൽഡിൻ്റെയൊക്കെ ഒരു മിക്സ് ചെയ്ത സൗണ്ട് പോലെ തന്നെ തോന്നി. ഡുവൽ ടോൺ ഫിനിഷും ഈ ഒരു ടാങ്കിന് കൊടുത്തിട്ടുണ്ട്. 15 ലിറ്ററാണ് ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. എൻജിൻ സ്വിച്ചിൽ തന്നെയാണ് ഇഗ്നിഷൻ സ്വിച്ചും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ വളരെ അഡ്വാൻസ്ഡും അതുപോലെ തന്നെ പ്രീമിയം ലുക്ക് നൽകുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വണ്ടിയിൽ സൈഡ് സ്റ്റാൻഡ് സെൻസർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോണ്ട സെലക്ടബിൾ ടോർക്ക് കൺട്രോൾ എന്നൊരു ഫീച്ചർ വെച്ച് നമുക്ക് ടോർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ബാറ്ററി ഹെൽത്ത് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഹോണ്ട സ്മാർട്ട് ഫോൺ വോയിസ് കൺട്രോൾ സിസ്റ്റം, നമുക്ക് വോയിസ് കൺട്രോൾ സിസ്റ്റം ഈ ഒരു വണ്ടിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ, ഈ ഒരു വണ്ടിയിൽ ട്രാക്ഷൻ കൺട്രോൾ കൂടെ ഉണ്ട്. നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സ്വിച്ചസ് നമ്മുടെ ഹാൻഡിൽ ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വൈ ഷേപ്പ്ഡ് അലോയ് വീൽസ് ആണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. 100/90 ആണ് ഫ്രണ്ടിലെ ടയർ സൈസ് വരുന്നത്. 19 ഇഞ്ചാണ് ഫ്രണ്ടിലെ വീൽ സൈസ്. 130/70 ടയറാണ് ബാക്കിൽ വരുന്നത്. 18 ഇഞ്ച് വീലും. രണ്ടിലും MRFൻ്റെ ആണ് സ്റ്റോക്ക് ടയേഴ്സ് വരുന്നത്. ഡുവൽ ചാനൽ ABSോട് കൂടിയാണ് ഈ ഒരു വണ്ടി വരുന്നത്. CB സീരീസിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു റൗണ്ട് LED ഹെഡ്ലൈറ്റ് ആണ് ഈ ഒരു വണ്ടിയിലും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ റിംഗ് ടൈപ്പ് LED ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ബാക്കിലെ ടെയിൽ ലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹോണ്ട ഇതിൽ ഒരു ഹസാർഡ് സ്വിച്ചിൻ്റെ ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. കിലോഗ്രാമാണ് വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. 800 mm സീറ്റ് ഹൈറ്റ് ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 166 mm ഗ്രൗണ്ട് ക്ലിയറൻസും വന്നിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ. DLX Pro എന്നീ 2 വേരിയൻറ്റുകളിലായിട്ട് 9ഓളം കളേഴ്സിലാണ് ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ കളറിൻ്റെയും പേരും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ എക്സ്-ഷോറൂം പ്രൈസ് വരുന്നത് 1.9 lakh ആണ്. DLX Pro ആണെന്നുണ്ടെങ്കിൽ 1.95 lakh ആവും. ഇതിൻ്റെ ഓൺ റോഡ് കോസ്റ്റ് വരുന്നത് ഏകദേശം 2,21,000 രൂപയാണ്. വളരെ അട്രാക്റ്റീവും അതുപോലെ തന്നെ ഫീച്ചർ ലോഡുമായിട്ടുള്ള ഒരു മോഡലാണ് ഇന്ത്യയിൽ ആദ്യമായി അവർ ഒരു റെട്രോ സീരീസിൽ മിഡിൽ വെയ്റ്റ് കാറ്റഗറിയിൽ ഹോണ്ട ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റോയൽ എൻഫീൽഡും അതുപോലെ ജാവയോടുമാണ് ഈ ഒരു വണ്ടി ഡയറക്റ്റായിട്ടും കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി നമുക്ക് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ സക്സസ് ആകുമെന്ന് അറിയാം. പിന്നെ നിരാശപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ഹോണ്ടയുടെ ബിഗ് വിങ് ഷോറൂംസിലാണ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഷോറൂംസിലൊക്കെ ഇത് എന്ന് വരും എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.